ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു എമോസ് ക്രിയേറ്റിവിറ്റി ആൻഡ് കുക്കിംഗ്. ഇന്ന് നമുക്ക് ഒരു മോര് കൂട്ടാൻ ഉണ്ടാക്കിയാലോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാൻ, മോര് കൂട്ടാൻ ഉണ്ടാക്കാം. അതിന് സാധാരണ മോര് കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട് പച്ചക്കറികൾ ഉപയോഗിക്കുന്നത് വെള്ളിരിക്ക, ഇളവൻ, കായ, ചേമ്പ്, ചേന, അങ്ങനെയുള്ള പച്ചക്കറിയൊക്കെയാണ് മോര് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇന്ന് എനിക്കിവിടെ ഉള്ളത് വെള്ളിരിക്കയാണ്. വെള്ളിരിക്ക വെച്ച് നമുക്കൊരു മോര് കൂട്ടാൻ ഉണ്ടാക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വെള്ളിരിക്ക ഞാന് ക്യൂബായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് വെള്ളിരിക്കയാണ്. നമുക്കിഷ്ടമുള്ള ഏത് കഷ്ണം വേണമെങ്കിലും ആഡ് ചെയ്യാം. അതോടൊപ്പം മിക്സായിട്ട് രണ്ട് മൂന്ന് തരം ഐറ്റംസ് ആണെങ്കിലും ഈ പറഞ്ഞ സാധനങ്ങൾ, കായ, ചേമ്പ്, ചേന, വെള്ളിരിക്ക, ഇളവൻ, ഇവയൊക്കെ ഉപയോഗപ്പെടുത്താം. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് മോരുകറിക്ക് ചേമ്പാണ്. നല്ലോണം വേവുന്ന ചേമ്പാണെങ്കിൽ വളരെ നന്നായിരിക്കും. നമുക്ക് അടുപ്പ് കത്തിച്ച് പാത്രം അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പ്, ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നോക്കിയിട്ട് ചേർക്കാം. എപ്പോഴും നമ്മൾ കൂടുതൽ ഉപ്പ് ചേർക്കാൻ പാടില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ പച്ചമുളക്, കുരുമുളകൊക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് അര ടീസ്പൂൺ ഒരു എരിവിന് വേണ്ടിയിട്ട് മാത്രം, കുറച്ച് മാത്രം ചേർക്കാം. നമ്മൾ നാളികേരത്തിൽ വെച്ച് അരയ്ക്കുമ്പോൾ ചേർക്കും. നമുക്ക് തൈര് ഒന്ന് ഉടച്ച് കൊടുക്കണം. ഒരു വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് തൈര് ശരിയാക്കിയെടുക്കണം. കട്ട പോലെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കുമ്പോൾ ശരിയാവില്ല. ആവശ്യത്തിന് പുളിയുള്ള തൈരായിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത്. പുളിയില്ലെങ്കിൽ കറി ഒട്ടും ശരിയാവില്ല. മോര് കൂട്ടാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല പുളിയുള്ള തൈരായിരിക്കണം. ഒരുപാട് പുളിയല്ല, ഒരു പാകത്തിന് പുളി ഉണ്ടാവണം. കഷ്ണം വേവട്ടെ. അതിന് മുൻപ് നമുക്ക് നാളികേരം അരച്ചെടുക്കണം. ഒരു മുറി നാളികേരമാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. ഞാൻ നാളികേരം ചിരണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് കുറച്ച് ജീരകം, ഒരു കാൽ ടീസ്പൂൺ ഉണ്ടാവും ഇതിൽ, ഒരു ഇത്രയും ജീരകം, ഒരു സാധാരണ ചെറിയ ടീസ്പൂണിൽ ഒരു അര ടീസ്പൂൺ ഉണ്ടാവും. മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള മുളക് തന്നെയാണ്, അതുകൊണ്ട് ഒരു മൂന്ന് പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ, ഏകദേശം അര ടീസ്പൂണോളം കുരുമുളക് ആഡ് ചെയ്യാം. നല്ലോണം നമുക്ക് നല്ല മഷി പോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കണം. പണ്ട് അമ്മമാരൊക്കെ പറയും വെണ്ണ പോലെ അരയ്ക്കണം, മഷി പോലെ അരയ്ക്കണം എന്നൊക്കെ. ഇപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് വേവുന്ന കഷ്ണമായതുകൊണ്ട് വേവിനൊന്നും അധികം സമയം വേണ്ടി വരില്ല. വെന്തിട്ടുണ്ട് കഷ്ണം. ഒന്നും കൂടെ മൂടി വെച്ച് നമുക്ക് വേവിക്കണം. അതിനിടയിൽ ഞാൻ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. കഷ്ണം വേവുമ്പോൾ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കണം. കഷ്ണം വെന്തിട്ടുണ്ട്, നമുക്ക് ചേർത്ത് കൊടുക്കാം. കുരുമുളക്, ജീരകം, മൂന്ന് പച്ചമുളക്, നാളികേരം, ഇതെല്ലാം കൂടി നല്ലതുപോലെ നല്ല നൈസായിട്ട് വെണ്ണ പോലെ അരച്ചെടുത്തതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ മൂടി വെച്ച് തിളപ്പിച്ച് നല്ല പോലെ ഒന്ന് വെന്ത് കഷ്ണവും നാളികേരത്തിൻ്റെ അരപ്പും എല്ലാം കൂടെ ഒന്ന് നന്നായി വേവണം, വെന്ത് പിടിക്കണം. എന്നിട്ട് വേണം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ. മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു, അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്നായി മിക്സായി നല്ലതുപോലെ പാകമായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം
തിളയ്ക്കാനും വേവാനൊന്നും പറ്റില്ല. കുറച്ച് വെള്ളം കുറവായിട്ട് തോന്നിച്ചു, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം, മിക്സി ജാറ് കഴുകിയിട്ടുള്ള വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുത്തു. ഒന്ന് തിളച്ച ശേഷം വേണം നമുക്കിനി തൈര് ആഡ് ചെയ്ത് കൊടുക്കാൻ. ആദ്യം ഞാൻ തൈര് ആഡ് ചെയ്തിട്ടില്ല, ഇപ്പോഴാണ് തൈര് ചേർത്ത് കൊടുത്തത്. പുളി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. ഇപ്പോൾ നമ്മൾ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്, പുളി നോക്കിയിട്ട് വേണം, ബാക്കി വേണമെന്നുള്ളത് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ഒരു അര ലിറ്റർ തൈരാണ് അതിൻ്റെ ഒരു പകുതി മുക്കാൽ ഭാഗം ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ വിസ്ക് വെച്ച് ഉടച്ച്, അല്ലെങ്കിൽ നമുക്ക് മിക്സി ജാറിൽ വെച്ചൊന്ന് ഒഴിച്ചിട്ടൊന്ന് അടിച്ചാലും മതി. പുളി ഉപ്പ് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, എരിവെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ഒരു ശർക്കരയുടെ ഒരു അച്ചിൻ്റെ പകുതി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉരുകി അത് ചേർന്ന് കറിയിൽ പിടിക്കട്ടെ, അപ്പോൾ ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും. ശർക്കരയ്ക്ക് പകരം നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. തൈരൊഴിച്ചിട്ട് നമ്മൾ അധികം നേരം തിളപ്പിക്കാൻ പാടില്ല, ആവശ്യത്തിനായിട്ടുണ്ട്. നമുക്കിനി താളിച്ചു കൊടുക്കാം. താളിക്കാനായിട്ട് ചട്ടി വെച്ചു, വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് കടുക്, കുറച്ച് ഉലുവ ചേർക്കണം. ഉലുവയും കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ഉണക്ക മുളക്, വറ്റൽ മുളക് രണ്ടായി പൊട്ടിച്ചത് ചേർക്കണം. കുറച്ച് കറിവേപ്പില. നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചത് എടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഈസി ടു കുക്ക് ടേസ്റ്റി ടു ഈറ്റ് എന്ന്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം. എല്ലാവരും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കറി നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും താങ്ക്സ്. ഇനി അടുത്ത് തന്നെ വേറൊരു വീഡിയോയുമായിട്ട് വരാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ